കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ 3 മാധ്യമപ്രവർത്തകർ ചേർന്ന് കൊടകര കുഴൽപ്പണ കേസിൽ വെളിപ്പെടുത്തൽ നടത്തിയ തിരൂർ സതീശന്റെ പുറകിൽ താനാണെന്ന ആരോപണം നടത്തുന്നുവെന്ന് പറയുകയാണ് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ. എന്തടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങൾ തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നതെന്നും ശോഭ ചോദിക്കുന്നുണ്ട്. റേറ്റിംഗിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖ ചാനലിൽ ഒരു അവതാരികയും 2 അവതാരകന്മാരും ചേർന്ന് തിരൂർ സതീശന്റെ പുറകിൽ താനാണെന്നാണ് കണ്ടെത്തിയത്. എന്ത് മാധ്യമധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിച്ചതെന്നാണ് ശോഭ ചോദിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിലെ അവതാരകരായ ഉണ്ണി ബാലകൃഷ്ണൻ, സ്മൃതി പരുത്തിക്കാട്, അരുൺ കുമാർ എന്നിവർക്കെതിരെയാണ് ശോഭ സുരേന്ദ്രന്റെ ഈ പരാമർശം. മുമ്പ് ആലപ്പുഴ തെരഞ്ഞെടുപ്പിൽ ഇതേ ചാനൽ തന്നെ തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ടെന്നും അതിന് പിന്നാലെ താൻ വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും ശോഭ പറയുന്നു. തന്നെ കേരളത്തിൽ കുറച്ച് ആളുകൾ ഭയക്കുന്നുണ്ടെന്നും അവർ തന്നെ രാഷ്ട്രീയത്തിൽ നിന്നും തള്ളാൻ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ തന്നെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിവാക്കാൻ അത്രയ്ക്ക് എളുപ്പമല്ലെന്നും ശോഭ പറയുന്നു. ഇവർക്കെതിരെ മുന്നോട്ട് പോകാൻ താൻ മടിക്കില്ലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. EP ജയരാജനും മുഖ്യമന്ത്രിയും ഗോകുലം ഗോപാലനും ചില മാധ്യമങ്ങളും തന്റെ ശത്രുക്കളാണെന്നും ഇവർ എല്ലായ്പ്പോഴും തനിക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്നും ശോഭ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ശോഭ ആഞ്ഞടിച്ചു. ശോഭാ സുരേന്ദ്രൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. EP ജയരാജനും തനിക്കെതിരെ പ്രവർത്തിക്കുന്നു. ഇല്ലാത്ത ആരോപണങ്ങൾ കെട്ടിവെച്ച് പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് വിടാനാണ് ആരുടെയെങ്കിലും ശ്രമമെങ്കിൽ ആ ശ്രമിക്കുന്നവന്റെ മുഖപടം കേരളത്തിനെ മുന്നിൽ ചീന്തി എറിഞ്ഞു കളയാനുള്ള ആവശ്യത്തിനും അത്യാവശ്യത്തിനുമുള്ള ബന്ധങ്ങൾ കേന്ദ്രത്തിൽ തനിക്കുണ്ടെന്നാണ് ശോഭ പറയുന്നത്. സതീശന്റെ വാട്സപ്പ് സന്ദേശങ്ങളും ഫോൺ കോളും എടുപ്പിക്കാൻ പിണറായി വിജയന്റെ കൂടെയുള്ള പോലീസുകാർക്ക് മാത്രമല്ല കഴിവുള്ളത്. അത് മനസ്സിലാക്കണമെന്നും ശോഭ പറയുന്നു. വലിയ ഒരു ഡോണാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ സുഹൃത്താണ് ദിവ്യ. കരുവന്നൂർ കേസിലെ പ്രതികളെ രക്ഷിക്കാൻ കേസ് അട്ടിമറിക്കാൻ കണ്ണൂരിലെ ഇടത് നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കെന്നെ കൊല്ലാം, ഇല്ലാതാക്കാൻ കഴിയില്ല. എന്റെ പൊതുപ്രവർത്തനത്തെ അവസാനിപ്പിക്കാൻ ഇല്ലാത്ത ആരോപണം കൊണ്ട് സാധിക്കില്ല എന്നാണ് ശോഭ പറയുന്നത്. പിണറായി വിജയന്റെ മകന്റെ ഭാര്യാപിതാവിന്റെ കഥ കേരളത്തിൽ പറഞ്ഞതുകൊണ്ടാണ് എന്നോട് പിണറായിക്ക് വെറുപ്പ്. വീണയ്ക്ക് കരിമണൽ കർത്തയുമായുള്ള ബന്ധം പറഞ്ഞു ആലപ്പുഴയിൽ മത്സരിച്ച സമയത്ത് മണൽക്കൊള്ള നടത്തുന്നതിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു. ഇതെല്ലാം പറഞ്ഞാൽ പിന്നെ ശോഭയ്ക്ക് ശത്രുക്കൾ ഉണ്ടാകില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. രാമനിലയത്തിൽ എടുത്ത റൂമിന്റെ നമ്പർ തന്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഗോവിന്ദൻ മാഷിന്റെയും EP ജയരാജന്റെയും തന്റെയും റൂം നമ്പറുകൾ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അത് വെളിപ്പെടുത്താൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുമെന്നും ശോഭ പറയുന്നു. തന്റെ പ്രവർത്തനങ്ങളിൽ സതീശൻ ഒരു രീതിയിലും പങ്കാളിത്തം വഹിച്ചിട്ടില്ലെന്നും ശോഭ പറഞ്ഞു. തന്റെ കൂടെ ഡ്രൈവറായി സതീശൻ ജോലി ചെയ്തിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് നാവുകൊണ്ട് BJPയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചയാളാണ് തിരൂർ സതീശെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു.